നമസ്കാരം, ഞാൻ ബിജി ഷോളൂർ, പ്രൊഫഷണൽ ഫുൾ ടൈം ട്രേഡറാണ്. എല്ലാവർക്കും ബിജി ഷോളൂർ മാർക്കറ്റ് പ്രഡിക്ഷൻ ആൻഡ് അനാലിസിസിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റിയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, വരും ദിവസങ്ങൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, ട്രേഡ് ചെയ്യുന്നവർക്ക് തന്നെ വിദഗ്ധമായിട്ട് മാനേജ് ചെയ്യാം. അതിന് മുൻപ് തന്നെയായിട്ട് നിഫ്റ്റി ഇന്നത്തെ മാർക്കറ്റിൽ എന്താണ് സംഭവിച്ചത് നമുക്ക് നോക്കാം. നിഫ്റ്റി ഓപ്പൺ ചെയ്തൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. എന്നിരുന്നാലും വലിയ രീതിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വരികയും 17,999 നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. മുൻപത്തെ വീഡിയോ പറഞ്ഞൊന്ന് ശ്രദ്ധിക്കുക, ഇവിടെ നിന്ന് ഒരു മൂവ്മെന്റ് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാക്സിമം ലെവൽ, അതിൻ്റെ മേജറായിട്ടുള്ള റെസിസ്റ്റൻസ് 12,200-12,230 റേഞ്ച് ആണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നിഫ്റ്റിക്ക് ഒരു സസ്റ്റെയിൻ ചെയ്ത് നിലനിൽക്കാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. ഇവിടെ വളരെ സ്ട്രോങ് റെസിസ്റ്റൻസ് ആണ്, നമുക്ക് കഴിഞ്ഞ ദിവസത്തിൽ തന്നെ സൂചിപ്പിച്ചിരുന്നതാണ്. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ആയാലും ഓപ്പൺ ചെയ്തൊരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരുന്നു. അതിനുശേഷം ബാങ്ക് നിഫ്റ്റിയിലും തുടർച്ചയായിട്ട് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്. 38,307 ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇൻട്രാഡേ ലെവലിൽ എന്താണ് സംഭവിച്ചത്, വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് ഇൻട്രാഡേയിൽ വിദഗ്ധമായിട്ട് മാനേജ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. 15 മിനിറ്റിന്റെ ഗ്രാഫ് ആണ് നമ്മൾ ഈ പറഞ്ഞിരുന്നത്. രാവിലെ ഈ റേഞ്ചിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ 15 മിനിറ്റിന് ശേഷം ഗ്യാപ്പ് ഓപ്പണിംഗ് വന്നു കഴിഞ്ഞാൽ 15 മിനിറ്റിന് ശേഷമുള്ള ട്രെൻഡ് ഫോളോ ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. 5 മിനിറ്റിന് ശേഷം ഷോർട്ട് സെൻറ്റർ ഓപ്പർച്യൂണിറ്റി ആണ് വന്നിരുന്നത്. പിന്നെ നമ്മൾ നൽകിയിരിക്കുന്ന ഒരു സപ്പോർട്ട് ശ്രദ്ധിക്കുക, ആ ഒരു സപ്പോർട്ട് റേഞ്ച് ജസ്റ്റ് ഒന്ന് ഇവിടെ വരച്ചിട്ട് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. 18,030 നമ്മുടെ സപ്പോർട്ട് പറഞ്ഞിരുന്നത്. ഈ റേഞ്ചിൽ നിന്ന് ബൈയിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രാഡേ ട്രേഡേഴ്സിന് ബൈയിൽ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഈ റേഞ്ചിൽ നിന്ന് മുകളിലേക്ക് പോയതിനു ശേഷം അവസാനത്തെ ഒരു സെക്ഷനിൽ ഇത് തിരിച്ച് വീണ്ടും താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വീക്ക്നെസ് ആണ് എന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസത്തിൽ പറഞ്ഞിരുന്ന രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് ഇവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. ട്രേഡ് ചെയ്യുന്നവർക്കായാലും കൃത്യമായിട്ട് ആ ഒരു ഡയറക്ഷൻ നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ നിഫ്റ്റിയുടെ ഒരു ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിഫ്റ്റിനെ കുറിച്ച് നമ്മൾ മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞ് ശ്രദ്ധിക്കാം. ഈ ലെവലിൽ മുകളിലേക്ക് പോയ പോലെ തന്നെ അതിനെ തിരിച്ച് വരാനായിട്ട് ഒരു സാധിക്കും, കാരണം മാർക്കറ്റിലൊരു വോളറ്റാലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ. അപ്പൊ നിഫ്റ്റിയിലേനും നമുക്ക് ഇനി അടുത്തൊരു സപ്പോർട്ട് റേഞ്ച് പറഞ്ഞിരിക്കുന്നത് 17,940 ആണ്. ആ ഒരു സപ്പോർട്ട് റേഞ്ചിന്റെ അടുത്താണ് നിഫ്റ്റി നിലനിൽക്കുന്നത്. വരും ദിവസങ്ങളായാലും നിഫ്റ്റിനെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് നോക്കാം. നിഫ്റ്റിക്കായാലും ആ ഒരു ഹയർ ലെവലിൽ നിന്ന് ഒരു പ്രോഫിറ്റ് ബുക്കിന്റെ ഒരു പ്രഷറാണ് മാർക്കറ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിഫ്റ്റിക്കായാലും ഹോൾഡിംഗ് നിലനിർത്തേണ്ട വളരെ ഇമ്പോർട്ടന്റ് ഏരിയ ആണ് 17,900-19,030 എന്ന് പറയുന്ന ഒരു ഏരിയ. അപ്പോൾ ഇതിന് മുകളിൽ ഹോൾഡിംഗ് നിലനിർത്തിയില്ലെങ്കിൽ വലിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് നിഫ്റ്റിയിൽ വരും ദിവസങ്ങളിൽ, വരും ആഴ്ചയിലൊക്കെ നിഫ്റ്റിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇൻട്രാഡേ എങ്ങനെയാണ് നിഫ്റ്റിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യേണ്ടത് നോക്കാം. നിഫ്റ്റിയുടെ റെസിസ്റ്റൻസ് കാണുന്നത്, ഹയർ ലെവൽ റെസിസ്റ്റൻസ് കാണുന്നത് 18,040. അപ്പോൾ നിഫ്റ്റി ഓപ്പൺ ചെയ്യുന്നത് ഈ റേഞ്ചാണ്. 18,040 താഴെയാണെങ്കിൽ ഷോർട്ട് സെൻറ്റർ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ചെറിയൊരു ടൈം ഫ്രെയിമിൽ തന്നെ ഷോർട്ട് സെൻറ്റർ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ 5 മിനിറ്റ് ആണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ഒരു 5 മിനിറ്റ് ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ തന്നെ ഷോർട്ട് സെൻറ്റർ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. 18,040 മുകളിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തൊരു 15 മിനിറ്റിന് ശേഷം ബൈലി ഒരു ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ മാത്രം യൂട്ടിലൈസ് ചെയ്യുക, അല്ലെങ്കിൽ തിരിച്ച് 18,040 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്ട് സെൻറ്റർ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിഫ്റ്റി ഓപ്പൺ ചെയ്യുന്ന ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് ഈ റേഞ്ചിലാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ, ഇന്ന് ക്ലോസ് ചെയ്തിട്ടുള്ള റേഞ്ചിന്റെ അടുത്താണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ വീക്ക്നെസ് ആണ്, ഷോർട്ട് സെൻറ്റർ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ യൂട്ടിലൈസ് ചെയ്യുക. പക്ഷേ ലോവർ ലെവല് നിഫ്റ്റിക്ക് 17,910 അടുത്ത് വളരെ സ്ട്രോങ് സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ടോ നോക്കുക, അല്ലെങ്കിൽ നിഫ്റ്റി ഓപ്പൺ ചെയ്യുന്ന ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ, 17,910 ബ്രേക്ക് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ ലോവർ ലെവൽ പിന്നെ അടുത്തൊരു സപ്പോർട്ട് 17,840 ആണ്. അപ്പോൾ ഈ റേഞ്ചിൻ്റെ ഈ ഒരു റേഞ്ചിൽ എത്തുന്ന ഒരു സമയത്ത് ഫാസ്റ്റായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇൻ കേസ് ഈ റേഞ്ചിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം തിരിച്ച് മുകളിലേക്ക് കയറിയാലും അടുത്തൊരു റെസിസ്റ്റൻസ് റേഞ്ചിന്റെ അടുത്തുനിന്ന് ബെൻഡ് ആകുമ്പോൾ, അല്ലെങ്കിൽ തിരിച്ച് ഈ ഒരു ഓപ്പണിംഗ് റേഞ്ച് ബ്രേക്ക് ചെയ്യുമ്പോൾ ഷോർട്ട് സെൻറ്റർ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് നൽകുക. വരും ദിവസങ്ങളായാലും ഇത്ര ലെവലുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിഫ്റ്റിയുടെ ഒരു ട്രെൻഡിൽ നിലനിൽക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ആയാലും കഴിഞ്ഞ ദിവസത്തിൽ വർക്ക് ചെയ്ത് നോക്കാം, നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ഷോർട്ട് സെൻറ്റർ ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരുന്നു. 38,400-500 ആണ് സപ്പോർട്ട് പറഞ്ഞിരുന്നത്. ഇതൊരു റേഞ്ച് സപ്പോർട്ടാണ്. ആ ഒരു റേഞ്ചിലാണ് ബാങ്ക് നിഫ്റ്റി കുറച്ച് നേരം ഹോൾഡ് ചെയ്തിരുന്നത്. എന്നിരുന്നാലും അവസാനത്തെ ഒരു സെഷനിൽ ആ ഒരു സപ്പോർട്ടും ബ്രേക്ക് ചെയ്തുകൊണ്ട് മാർക്കറ്റിൽ താഴത്തേക്ക് ഒരു പ്രഷർ തന്നെയായിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ നിലനിന്നിരുന്നത്. 38,307 ആണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലെ അടുത്തൊരു സപ്പോർട്ട്, മേജർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് റേഞ്ച് 38,000 ആണ്. ഇനി ബാങ്ക് നിഫ്റ്റി ഈ ഒരു റേഞ്ചിന്റെ അടുത്താണ് ബാങ്ക് നിഫ്റ്റിക്ക് അത് തിരിച്ചു കയറാനായാലും സാധ്യമായിട്ടുള്ള ഒരു സപ്പോർട്ട് റേഞ്ച് വരുന്നത്.
അപ്പൊ ബാങ്ക് നിഫ്റ്റിയിലെ റെസിസ്റ്റൻസ് ഏരിയ കാണുന്നത് 38,400 ആണ്. ഇത് കഴിഞ്ഞ ദിവസത്തിൽ പറഞ്ഞിരിക്കുന്ന വേറെ റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഇൻ കേസ് ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ചെയ്ത് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ്, ചെറിയൊരു ടൈം ഫ്രെയിമിൽ ആയിട്ടൊരു 5 മിനിറ്റിന് ശേഷം ഷോർട്ട് സെല്ലിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു സപ്പോർട്ട് റേഞ്ച് ആയ 38,000 അടുത്തേക്ക് ബാങ്ക് നിഫ്റ്റിക്ക് എത്താനായിട്ട് സാധിക്കും. ബാങ്ക് നിഫ്റ്റി ഇൻ കേസ് ഓപ്പൺ ചെയ്യുന്നത് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ്, 38,400 മുകളിലാണെങ്കിൽ 15 മിനിറ്റിന് ശേഷമുള്ള ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. ഇതിന് താഴെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ വീക്ക്നെസ് ആണ്, ഇതിന് താഴെ ഓപ്പൺ ചെയ്താലും വീക്ക്നെസ് ആണ്. ചെറിയ ടൈം ഫ്രെയിമിൽ തന്നെ ഷോർട്ട് സെല്ലിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 38,400 മുകളിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, 38,400 ബ്രേക്ക് ചെയ്യാതെ ഷോർട്ട് സെല്ലിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യരുത്. വലിയൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ്, 38,000 അടുത്താണെങ്കിൽ ബാങ്ക് നിഫ്റ്റി താൽക്കാലികമായിട്ട് തിരിച്ചു കയറാനായിട്ട് ശ്രദ്ധിക്കും. ഹയർ ലെവൽ റെസിസ്റ്റൻസിന്റെ അടുത്ത് വരുന്ന ഒരു സമയത്ത് മാത്രം ഷോർട്ട് സെല്ലിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നിഫ്റ്റിയിലായാലും ബാങ്ക് നിഫ്റ്റിയിലും ഇത്ര ലെവലുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു ട്രെൻഡ് നിലനിൽക്കാനായിട്ട് സാധിക്കും. മാർക്കറ്റിലെ വലിയ അവസരങ്ങളായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ വീണ്ടും കാണാം. എല്ലാവരും വലിയ ഷെയറുകളും കമ്പനികളും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.